ദേഷ്യം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഉറക്കത്തിൽ അറിയാണ്ട് പല്ല് കടിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. ഇതിനെയാണ് നമ്മൾ ബ്രക്സിസം എന്ന് പറയുന്നത്. ഇങ്ങനെ കൂടുതലായിട്ട് പല്ല് ഗ്രൈൻഡ് ചെയ്യുമ്പോൾ പല്ലിൻ്റെ ഫസ്റ്റ് ലെയറായ ഇനാമൽ നഷ്ടമാകും. അപ്പോൾ നമ്മൾ ചൂടും തണുപ്പുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സെൻസിറ്റിവിറ്റി ഫീൽ ചെയ്യാം. അതുമാത്രമല്ല, രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിട്ടുമാറാത്ത തലവേദന, ജോയിന്റ് പെയിൻ, വാ തുറക്കുമ്പോൾ ക്ലിക്കിംഗ് സൗണ്ട്, ഈ സിംറ്റംസ് ഒക്കെ ബ്രക്സിസം പേഷ്യൻസിൽ കണ്ടുവരുന്നുണ്ട്. ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നൈറ്റ് ഗാർഡ് അല്ലെങ്കിൽ ഒക്ലൂസൽ സ്പ്ലിന്റ് ആണ്. ഈ സിംറ്റംസ് ഉള്ള പേഷ്യൻസ് പ്ലീസ് ഡു വിസിറ്റ് എ ഡെന്റിസ്റ്റ്.